ദേശം ഒന്നടങ്കം അവതരിപ്പിക്കുന്ന ഈ ഭക്തനാടകത്തിന് നിറപ്പണികളുടെ ആരംഭം മകം നാളിലെ കുറിക്കപ്പെടുന്നു. കുലച്ച വാഴയുടെ ഉള്ളിലെ വെൺപോളകൾ ശ്രദ്ധയോടെ കീറിയൊരുക്കുന്ന ചിറമ്പിൽ ചെത്തിപ്പൂവ് പൂവാണി ഉപയോഗിച്ച് കുത്തിയെടുക്കുമ്പോൾ അവ പൂച്ചിറമ്പുകളാകുന്നു. നാട്ടിലെ അമ്മമാരുൾപ്പെടെയുള്ള മുഴുവൻ സ്ത്രീജനങ്ങളുടെയും സാന്നിധ്യം ഹാസ്യവും സാമൂഹ്യ വിമർശനവും പടയണിയുടെ ഇഷ്ടവിഷയങ്ങൾ തന്നെ. ആയിരങ്ങൾ പങ്കെടുക്കുന്ന പടയണിയുടെ ക്രമസമാധാന പാലനത്തിനെത്തുന്ന പടയണി സൂപ്രണ്ട് കെട്ടിലും മട്ടിലും പ്രമാണി തന്നെ. മകം പടയണിക്ക് വേലയെണ്ണങ്ങളും അടിയന്തരക്കോലമായ അമ്പലക്കോട്ടയും ഒരുങ്ങിത്തുടങ്ങിക്കഴിഞ്ഞു. ഇതിന് നിറപ്പണികൾക്ക് താമരയിലയുടെ പച്ചയും വാഴപ്പോളയുടെ വെളുപ്പും ചെത്തിപ്പൂവിന്റെ ചുമപ്പും പ്രകൃതി കനിഞ്ഞു നൽകുന്നു. കാലദേശാതീതമായ പടയണി കാലത്തിനൊത്ത കോലം ചമയ്ക്കുവാനും കലാകാരന്മാർക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. അമ്പലക്കോട്ടയുടെ രൂപവും ഭാവവും ഭാവനയ്ക്കൊത്തു മാറുന്നത് ഒരു ഉദാഹരണം മാത്രം. പ്രാക്തന കലയായ പടയണിയെ ഈ ഗ്രാമത്തിന്റെ നാലതിരുകളിൽ നിന്ന് പുറത്തെത്തിക്കുവാൻ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. ഈ ദേശത്തിന്റെ ചുറ്റിലുമുള്ള പ്രകൃതിയുമായി